പ്രേക്ഷകരെ ചളി കുടുംബ കോടതിയിലേക്ക് എല്ലാവർക്കും സ്വസ്വാഗതം. ആമിനയെ പീഡിപ്പിച്ച ഒന്നാം പ്രതി ആദ്യ സെറ്റിന് ഈ കോടതി മുമ്പേ ഹാജരാവുക. ഹാജർ സാറേ, ഹാജർ ഹാജർ. എന്തോന്നേ സ്കൂളല്ല. ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത് വക്കീലിനെ വിളിക്കോ? ആമയുടെ വക്കീലത്തിന് മുമ്പ് കോടതി മുമ്പേ ഹാജരാവുക. ഹാജർ സാർ. ഇയാളൊന്ന് പുറത്താക്കി തരുമോ? ഇറങ്ങി പോടെ, ഞാൻ പറയാൻ വിചാരിച്ചിരുന്നു. അപ്പോ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ. എന്റെ ആമിനിയെ പീഡിപ്പിച്ച അല്ല, നമ്മുടെ ആമിനിയെ പീഡിപ്പിച്ച ഏതോ ഒരു ആമിനിയെ പീഡിപ്പിച്ച ഇയാളെ നിർബന്ധമായും തൂക്കിക്കൊല്ലുവാൻ ഞാൻ ഈ വക്കീൽ കോടതിയോട് അപേക്ഷിക്കുന്നു. ഈ പ്രതിയുടെ വക്കീലാണ് ഞാൻ, ഷാലു വക്കീൽ. എന്താണോ പറയാനുള്ളത്? ഞങ്ങൾക്ക് പറയാനുള്ളത് രണ്ട് വാക്കാണ്. പറയുന്നത് കേട്ടില്ല, പ്രതിന്റെ വക്കീൽ. ഞാനാ ഇപ്പൊ പറയുന്നോനാ, ഞങ്ങൾക്ക് ഒരാൾക്ക് പറയാനുള്ള അവസരം എന്താ? ആര് പറയണ്ട? അപ്പൊ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് പറയാനുള്ളത്, എന്റെ പ്രതിയെ മാനസികമായും ശാരീരികമായും ആമിനെ പീഡിപ്പിച്ചിരുന്നു. അതെ, അല്ല എവിടെയെങ്കിലും കൊണ്ടുവന്നാൽ ഞാനില്ല, ഞാൻ കോടതിയിൽ പോകും. ആദ്യം ആരും കൊണ്ടുവരണോ കോടതി പറയും. രണ്ട് ചായ ഒരു കട്ടിന് അല്ല, ഞങ്ങൾ ചായന്റെ വീടിന് മുമ്പ് പഠിക്കണ്ടേ. അങ്ങനെ സോറി. ഓക്കെ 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 ഓക്കെ. അപ്പൊ പ്രൊസീഡ്. അത് പറഞ്ഞില്ല നിങ്ങൾ. പ്രൊസീഡ്. ഓക്കെ പ്രൊസീഡ്. ഓക്കെ. എന്നോടല്ലേ ആരെങ്കിലും പ്രൊസീഡ്. നീ പ്രൊസീഡ്. ആമിനെ പിടിപ്പിച്ചതല്ല. ആമിനെ കാര്യം നമുക്ക് മൊത്തത്തിൽ പറയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ടോ കീര. കാരണം എന്ന് വെച്ചെങ്കിൽ ഒരു മാനേഴ്സ് ഇല്ലാതെ അതല്ല, അത് ഞങ്ങൾ എന്ത് കോടതി വെട്ടി മുളഞ്ഞതിന്റെ സ്വഭാവം കാണിക്കുന്നില്ല. അപ്പൊ ഞാൻ മര്യാദക്കൊന്നും എല്ലാം കൂടെ കോടതി കത്തിച്ചിട്ട് ഞാൻ പോകും. പിരാന്ത് കളിക്കാൻ നിൽക്കണം. കോടതി ഞാൻ പറയുന്നത് ഒന്ന് മനസ്സിലാക്കാം. ഈ ആമീന എന്ന് പറയുന്ന ആൾക്ക് മാസത്തിന് പൈസ കൊടുക്കാറില്ല, ഡ്രസ് വാങ്ങി കൊടുക്കാറില്ല, എന്തും ഒരു ചെലവ് കൊടുക്കാറില്ല. ഒരു മിനിറ്റ്, ഇത് ചാരിറ്റബിൾ അല്ല, ഇത് കോടതിയാണ്. ഇവിടെ വന്നൊരു കരയിൽ ആൾക്കാർ ഇതിന് സപ്പോർട്ട് നിൽക്കുന്ന കോടതിനെ തന്നെ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിരുതാക്കും. അല്ല, നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞത് മനസ്സിലായി. അന്റെ ഓളോ നിന്റെ ഓളോ എന്ത് നീ കരയുന്നത്? സത്യത്തില് നീ ആ മംഗലേച്ചിന് പോനാ. നീ അവിടെ ഒരു സൈഡിൽ നിന്ന് ബാധിക്കും, ഞാൻ ബാധിക്കുന്നു എന്റെ ഭാഗം. അപ്പൊ ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് പറയാനുള്ളത്, താഴ്മയായിട്ട് എനിക്ക് പറയാനുള്ളത് 1, 2, 3 വാക്കുകളാണ്. അതായിട്ട് പാരമ്പര്യമായിട്ട് കുറവാണ്, അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. എന്റെ പേഴ്സണൽ ഇടപെട്ട് കഴിഞ്ഞാൽ കോടതി നോക്കൂല, ഞാൻ അടിച്ചതിന് ഷേപ്പ് മാറ്റും. അപ്പൊ അല്ല പ്രസ്യൂ പറയൂ ഓക്കെ. അപ്പൊ സൈഡിലേക്ക്. അപ്പൊ കോടതിയോട് എനിക്ക് പറയാനുള്ളത്, പാവപ്പെട്ട ഷെബീറിന് ജോലിയും കൂലി ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ പണിയില്ലാഞ്ഞിട്ടാണ് ജോലിക്ക് പോകണം, എന്നാലല്ലേ ജോലി ഉണ്ടാവും. ജോലി ഉണ്ടെങ്കിൽ അതിനെ കേട്ടോ. ആരും ഐശ്വര്യ അതിനെ കെട്ടുന്നില്ല. അവന്റെ പണിയില്ല. വക്കീലണിച്ചോ അല്ല കോടതി സോറി, ഇയാളെ പേരെന്താ പറഞ്ഞു? ജഡ്ജി. ഇതിന്റെ തേരമുക്ക് ഇവിടെ നേരെ കേട്ടില്ല. കേൾക്കട്ടെ പറയുന്ന ഓന് പണിയില്ലാഞ്ഞിട്ടാണ് ആമിനെ കെട്ടിയത്. കൊറോണ ആയിട്ട് ആമിനെ പണിക്ക് പോകുന്നില്ല. പിന്നെ ഓൻ എങ്ങനെ ഓളെ കൊണ്ട് നടക്കും? കൊണ്ട് നടക്കാൻ ഇത് കുഞ്ഞൊന്നല്ലോ, ചെലവിന് ഇത് കൊടുത്താൽ മതി. നിങ്ങൾ കുത്തിത്തീർപ്പാക്കും. അപ്പൊ ഒരു കാര്യം പറയാനുണ്ട്, വേറെ ഒന്നുമല്ല. ഞാനും ഫവാസും കൂടിയിട്ട് പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഷാലുക്കിംഗ് മീഡിയ 3. അപ്പോൾ കംപ്ലീറ്റ് പ്രാങ്ക് വീഡിയോ ആണ് അതിൽ ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രാങ്ക് വീഡിയോ ആഗ്രഹിക്കുന്നവർ ഇപ്പൊ തന്നെ പോയിട്ട് ഷാലുക്കിംഗ് മീഡിയ 3 സബ്സ്ക്രൈബ് ചെയ്യണം. അതിലുള്ള വീഡിയോസ് നോക്കി അഭിപ്രായം പറയണം. ഓക്കെ, ബെൽ ബട്ടൺ അമർത്തണം. ബൈ ബൈ.